നീ ആരോഗ്യം വെച്ചില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ നീ ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ. വൈറ്റമിൻ D3 കുറവാണ്, വൈറ്റമിൻ C കുറവാണ്, കാൽഷ്യം കുറവാണ്, ബ്ലഡ് ഡെൻസിറ്റി കുറവാണ്, മസിൽ അത്ര ആക്റ്റീവ് ആവുന്നില്ല. ശ്രദ്ധിക്കണം കേട്ടോ. നിന്നിട്ടതിന് വെള്ളം പിടിക്കുന്നത് തലയുടെ വെളിയിൽ ഉപയോഗിച്ചു. ഞാൻ ഇവൻ അലൈൻ ചെയ്യാൻ പോവാം കേട്ടോ. ഫ്രീ എടുക്കണം കേട്ടോ. ഫ്രീ ഫ്രീ ആയിട്ട് തലമുക്കി തലമുക്കി നോക്കി. ശരിയല്ലോ പെരുക്കി തടിയെത്തി വേണ്ട. ഇനി ചെരിഞ്ഞിട്ട് എഴുന്നേറ്റോ. അവിടെ ഒരു മിനിറ്റ് അമ്മ. ഇനി ഞാൻ 8 മണിക്കൂർ തല കുറിച്ചോളൂ കേട്ടോ. തല നീ കറക്കുന്നുണ്ട്.